എൻ്റെ ചാനലിലേക്ക് ആഡ് ചെയ്തിരിക്കുന്ന പുതിയ 2 പ്രോഡക്ട്സ് ആണ്. ഒന്ന് ഗ്രീൻ സ്ക്രീനും ഒന്ന് ജിംബൽ. സംഭവം നല്ല ബബിൾ പാക്കിങ്ങിലൊക്കെയാണ് വന്നേക്കുന്നത്, സേഫായിട്ടാണ് വന്നേക്കുന്നത്. ഓസ്മോ മൊബൈൽ 3 ജിംബലാണ്. ഈ വീഡിയോകളൊക്കെ കുറച്ച് കുലുങ്ങാതെയൊക്കെ എടുക്കാൻ പറ്റും. ഏതാണ്ടൊരു 450 ഗ്രാമോളം ഉണ്ട് ഇതിൻ്റെ വെയിറ്റ്. ഇത് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല ഫിനിഷ് ഉണ്ട്. നമുക്കിത് കണ്ടോ 3 ആക്സിസിൽ വർക്ക് ചെയ്യുന്നവരും അതൊരു ഫോൺ ഹോൾഡറാണ്. ഫോൺ ഹോൾഡർ വന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ അടുത്തൊരു മോഡലുള്ളത് OM4 ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഓസ്മോ 3 ബെറ്റർ ആണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓസ്മോ 3 4 തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ മാഗ്നറ്റിക് ബാക്ക്ഗ്രൗണ്ട് മാഗ്നറ്റ് ആണ് ഓസ്മോ OM4ലുള്ളത്. ഇതിൽ നമുക്ക് സാധാ ഫോണിൻ്റെ ക്ലിപ്പ് കാണാനുള്ളത്. ഇതിൽ 3 ആക്സിസ് ആണ് ഈ ജിംബൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പ് നമുക്ക് ബോക്സിലുള്ള ബാക്കി ആൾക്കാരെയും കൂടെ നോക്കാം. നമുക്കുണ്ടായിരുന്ന ഒരു കുഞ്ഞ് പാക്കാണ് ഇതിനകത്ത്. പാക്കിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ നോക്കാം. കയ്യിൽ നിന്ന് ഇത് വഴുതി പോകാതിരിക്കാൻ, അതായത് ജിംബൽ വഴുതി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാഗാണ് ഇത്. നമുക്കൊരു മൊബൈലിൻ്റെ ഗ്രിപ്പാണ്. ഈ ഒരു ഷേപ്പിൽ ഇവിടെ മൊബൈൽ സ്കിഡായി പോകാതിരിക്കാൻ വേണ്ടി വയ്ക്കുന്നത്, അത് നിരങ്ങി പോകാതിരിക്കാൻ വേണ്ടി വയ്ക്കുന്ന ഒരു സംഭവമാണ്. ഇത് ചെറിയ പാക്കോട്ട് ഉണ്ട്. ജിംബൽ നമുക്ക് എങ്ങോട്ടേലൊക്കെ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ളൊരു തുണിയാണ് കേട്ടോ. നല്ല ഓസ്മോ DJI എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഫങ്ഷൻസിനെ പറ്റി പരിചയപ്പെടാം. അതായത് ഈ 3 ആക്സിസ് ജിംബലിൽ വർക്ക് ചെയ്യുന്നത് നമുക്കൊരു 3 റോട്ടറിൻ്റെ സഹായത്തിൽ, അത് 3 മോട്ടർ ബ്രഷ്ലെസ് മോട്ടറുകളുടെ സഹായത്തിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കതിന് ഒരു ടൈപ്പ്, നേരത്തെ കാണിച്ച ടൈപ്പിൻ്റെ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ നമുക്കൊരു ചാർജിങ്, അതായത് ഇതിനകത്തുള്ള 2450 mAh ബാറ്ററിയാണുള്ളത്. അത്യാവശ്യം നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാം ഇതിനകത്ത്. ഈ ജോയ്സ്റ്റിക്ക് വെച്ച് നമുക്ക് ഇതിൻ്റെ ആക്സിസുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ടോട്ടലായിട്ട് ഈ 3 ആക്സിസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പല ഡയറക്ഷനിലേക്ക്, ടോപ്പ്, റൈറ്റ്, ലെഫ്റ്റ്, ഡൗണിലേക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജോയ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ബട്ടൺ, ഒരു ക്യാമറയുടെ സിമ്പിളുള്ള ഈ റെഡ് ബട്ടൺ എന്ന് പറയുന്നത് റെക്കോർഡ് ചെയ്യാനുള്ള ബട്ടൺ. എമ്മിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് ഓൺ ആവുന്നത്. അതായത് കണ്ടോ, അതായത് ഇപ്പോൾ ഇതിനകത്ത് ചാർജിൻ്റെ അളവാണ് കാണിക്കുന്നത്. അതിനുശേഷം ഒരു TW എന്നൊരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നത് സൂം ഇൻ, സൂം ഔട്ട്. നമുക്ക് ഈ ജിംബൽ വർക്ക് ചെയ്യുന്നത് ബ്ലൂടൂത്തിലാണ്. അപ്പോൾ ബ്ലൂടൂത്ത് ഫോണിൽ കണക്ട് ചെയ്ത് 246 MB ഉള്ള ഒരു മിമോ എന്ന് പറയുന്ന DJIയുടെ ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് വരുന്ന ഇൻ്റർഫേസ് ആണ് ഇങ്ങനെ. അവരുടെ കുറച്ച് പ്രോഡക്ട്സും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, വീഡിയോസൊക്കെയാണ് ഇതിൻ്റെ. ഇതിനകത്ത് നമുക്ക് ബ്ലൂടൂത്ത് വഴിയാണ് നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ക്യാമറ ബട്ടണിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ഇവരുടെ തന്നെ ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്കിപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്കിത് നേരെ ജിംബലിലേക്ക് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ജിംബൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഫോണിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഒരു ആരോ ഉണ്ട്. നമുക്ക് ഈ ആരോ വെച്ചിട്ടാണ് ക്യാമറ ഡയറക്ഷനാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ക്യാമറ ഡയറക്ഷനിലേക്ക് വെച്ച് നമ്മൾ ഫോണൊന്ന് ബാലൻസ് ചെയ്ത് വയ്ക്കണം. ഇപ്പോൾ ഒരു സൈഡിലേക്ക് നീങ്ങി പോകാതെ നമുക്ക് ഏകദേശം ഒരു ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഫോൺ. അപ്പോൾ രണ്ടെങ്കിലും തട്ടുന്നില്ല, താഴെയെങ്കിലും തട്ടുന്നില്ല. ഫോൺ ഫ്രീ ആണ്, 3 ആക്സിസും ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് കണ്ടോ, നമ്മളുടെ ഈ ഒരു പോർഷനിൽ M എന്ന് പറയുന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ സംഭവം. ഇനി 3 മോട്ടറും ഇപ്പം കണക്റ്റഡ് ആണ്, വർക്കിംഗ് ആണ്. ഇനി എൻ്റെ കൈ എത്ര അനങ്ങിയാലും കണ്ടോ ഫോൺ അതിനനുസരിച്ച് സ്റ്റേബിൾ ആയിട്ടിരിക്കും. ഇനി ഞാൻ ഇതിനകത്തൊരു സംഭവം, അതായത് ഓരോ സ്വിച്ചിൻ്റെയും കുറച്ചുകൂടെ പറഞ്ഞ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ഇതിൽ നേരിട്ട് കാണാം. ഇപ്പം എൻ്റെ ഫോണ് സ്ട്രൈറ്റ് നിൽക്കുകയാണ്, അതായത് പർട്ടിക്കുലറായിട്ട് നിൽക്കുന്ന ഈ ഫോണിനെ ഞാൻ തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2 ടൈംസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ വളരെ എളുപ്പമായിട്ട് തിരിഞ്ഞു. നേരെ 2 പ്രാവശ്യം വീണ്ടും ക്ലിക്ക് ചെയ്താൽ തിരിഞ്ഞ പൊസിഷനിൽ പോയി. ഓക്കെ, നമുക്ക് ചരിഞ്ഞ പൊസിഷനിൽ തന്നെ എടുക്കാം. ഈ പൊസിഷനിൽ നിന്നുകൊണ്ട് ഇതൊരു ജോയ്സ്റ്റിക്കാണ്, അതായത് 4 ഡയറക്ഷനിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ജോയ്സ്റ്റിക്കാണ്. നേരത്തെ പറഞ്ഞൊരു W എന്ന് പറയുന്ന ഈ ഒരു സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.